ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു പ്രവീസ് ടേസ്റ്റ് ആൻഡ് ട്രാവൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ലഡുവിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതിപ്പോൾ നമുക്ക് ഒരുപാട് എണ്ണ അല്ലെങ്കിൽ നെയ്യൊന്നും ഇല്ലാതെ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ലഡുവിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കടലയാണ്. ഞാനിന്നിപ്പോൾ 1 കപ്പ് കടല എടുത്തിട്ടുണ്ട്. ഇതൊരു 2-3 പ്രാവശ്യം നന്നായിട്ട് കഴുകി ഊറ്റാൻ വെച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് നമ്മൾ കഴുകി ഊറ്റി എടുത്ത് വെച്ചിരിക്കുന്ന കടല ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ തീ കൂട്ടി വെച്ചിട്ട് ചെയ്യരുത്, കരിഞ്ഞു പോകാതെ നോക്കണം. കരിഞ്ഞു പോയാൽ ഒരുമാതിരി കയ്പ്പ് ടേസ്റ്റ് വരും. അപ്പോൾ തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇത് മൂത്ത് നല്ലൊരു മണമൊക്കെ വരും. അതേപോലെ തന്നെ നമുക്ക് ഈ കടലയിൽ ചെറുതായിട്ടൊരു ബ്രൗൺ സ്പോട്ട്സ് ഒക്കെ കാണാൻ പറ്റും. ആ ഒരു സമയം വരെ നമുക്കിത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണം, കരിയാതെ നോക്കുകയും വേണം. അപ്പോൾ ആ ഒരു പരുവത്തിന് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഇതാ കടല നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നല്ല ഒരു മൂത്ത മണമൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ നന്നായിട്ട് അതിൻ്റെ കളറും മാറിയിട്ടുണ്ട്. ഇത് ഒരെണ്ണം എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണം, അതാണ് ഇതിൻ്റെ പരുവം. അപ്പോൾ അത് നല്ലതുപോലെ തന്നെ ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാനിത് കുറച്ചും കൂടെ അടുത്ത് കാണിച്ചു തരാം. കളറ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാവും. ചെറുതായിട്ട് ബ്രൗൺ സ്പോട്ട്സ് ഒക്കെ വന്നിട്ടുണ്ട്. ഇത്ര മതിയാവും. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇതേ പാനിൽ വെച്ചാൽ ഇത് കുറച്ച് കൂടുതൽ മുരിഞ്ഞു പോകും. അതൊന്ന് ഒഴിവാക്കാനായിട്ട് നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അതിനുശേഷം ഇതൊന്ന് ആറുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ നന്നായിട്ട് ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അതിനായിട്ട് നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലേക്കാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതായത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ കടല ഞാൻ നല്ലതുപോലെ തന്നെ ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ അത് നമുക്കൊന്ന് അരിച്ചെടുക്കണം. ഒട്ടും തന്നെ തരിയില്ലാതെ കിട്ടുന്നതാണ് നല്ലത്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു അരിപ്പയിലേക്ക് ഈ പൊടി ഇട്ടിട്ട് നമുക്കിതൊന്ന് അരിച്ചിട്ട് ഈ ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ ഞാനിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ഇതേപോലെ ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ പീസസ് ആയിട്ട് കിടക്കുന്നത് ഒന്നും കൂടെ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ എത്ര ഫൈനായിട്ട് ഇത് പൊടിച്ചെടുക്കുന്നോ അത്രയും നല്ല സ്മൂത്തായിട്ട് നമുക്കിത് ലഡു ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ എന്താ ഇത് നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതും കൂടെ ഒന്ന് അരിച്ച് ഈ ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ കടല മൊത്തം ഞാൻ നന്നായിട്ട് പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചിട്ട് ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാക്കാം. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് തേങ്ങയാണ്. അപ്പോൾ തേങ്ങ നമുക്ക് അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്തിട്ടും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്ന് ഫ്രൈ ചെയ്യുന്നുണ്ട്. അതിലായിട്ട് ഞാനിപ്പോൾ ഒരു 1/2 സ്പൂൺ നെയ്യ് ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നെയ്യൊക്കെ ചൂടായി വന്ന സമയത്ത് നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 3-1 കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതും കൂടി ഇട്ട് നമുക്ക് നല്ലതുപോലെ ഈ കളറൊക്കെ മാറി വരുന്നിടം വരെ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ നമ്മൾ ഇതുപോലെ വറുത്തിട്ട് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് കുറച്ച് ദിവസം കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിതൊന്ന് വറുത്തെടുത്തത്. അപ്പോൾ ഇതാ തേങ്ങയുടെ കളറൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. നല്ലതുപോലെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം മാറ്റി വയ്ക്കാം. ഇതിന് പകരം ഡെസിക്കേറ്റഡ് കോക്കനട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്.
അടുത്തായിട്ട് നമുക്ക് ശർക്കര വേണം. അപ്പോൾ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര എടുക്കുക. ഞാനിപ്പോൾ അരക്കപ്പിലും താഴേക്കാണ് ശർക്കര എടുത്തിരിക്കുന്നത്. അരക്കപ്പിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ കുറവാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ശർക്കര അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഒന്ന് ഉരുക്കിയിട്ട് അരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് ഉരുക്കി എടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ 1/4 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുക്കി കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി നമുക്കിത് അരിച്ച് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഈ പൊടിച്ച് വെച്ചിരിക്കുന്നതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടിയോ ചുക്കുപൊടിയോ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 1/4 സ്പൂൺ ചുക്കുപൊടിയാണ് ചേർത്തേക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച തേങ്ങ അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ പൊടികളും അതേപോലെ തന്നെ തേങ്ങയും നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കിട്ടണം. ആ ഒരു പരുവത്തിന് നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ എനിക്കിത് നന്നായിട്ട് ഇപ്പോൾ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിച്ച് വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഒറ്റയടിക്ക് ഒഴിച്ചിട്ട് മിക്സ് ചെയ്യരുത്. ചിലപ്പോൾ കട്ട കെട്ടാൻ സാധ്യതയുണ്ട്. അതുമാത്രമല്ല നല്ലതുപോലെ ഇതൊന്നും നനഞ്ഞ് കിട്ടുകയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ 2-3 ബാച്ചസ് ആയിട്ട് ഈ അരിച്ച് വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ഒഴിച്ചിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ നമ്മൾ കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ടാണ് മിക്സ് ചെയ്യുന്നുണ്ടെങ്കിൽ കറക്റ്റ് അതിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അല്ലെങ്കിൽ ചില സമയത്ത് മാവ് കുറച്ച് ലൂസായിട്ട് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്കിതുപോലെ 2-3 ബാച്ചായിട്ട് ഈ ശർക്കരപ്പാനി ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. എനിക്കിപ്പോൾ ഈ ഇന്നെടുത്ത അളവിന് ഇത് മുഴുവൻ ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിക്കേണ്ടി വന്നു. അപ്പോൾ ഇതേ അളവിൽ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേ കൺസിസ്റ്റൻസിയിൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. ഇപ്പോൾ ശർക്കരപ്പാനി മുഴുവനും ഈ പൊടിയിൽ നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി മനസ്സിലാവുന്നത്. അതായത് ഇപ്പോൾ കറക്റ്റായിട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതിനുശേഷം നമുക്കിതൊന്ന് ചെറിയ ചെറിയ ബോൾസ് ആക്കി ലഡുവിൻ്റെ ഷേപ്പ് പിടിക്കാം. അപ്പോൾ അതിനായിട്ട് കയ്യിൽ ഞാൻ ചെറുതായിട്ട് ഒന്ന് നെയ്യ് തൂത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കയ്യിൽ ഒട്ടാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നെയ്യ് ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തത്. ഇതേപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. ആ ശർക്കരപ്പാനി ഒഴിക്കുമ്പോൾ ചെറിയ ചൂടോടുകൂടി തന്നെ ഒഴിച്ചാലാണ് ഒട്ടും തന്നെ ക്രാക്സ് ഒന്നും ഇല്ലാതെ നല്ല ഷേപ്പിൽ നമുക്ക് ഈ ലഡു കിട്ടുക. അപ്പോൾ അതായത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇങ്ങനെ തന്നെ വേണമെങ്കിൽ ചെയ്തെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ഇഷ്ടമുള്ള ഏതെങ്കിലും നട്ട്സ് ഇതിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുക്കാം. അതുപോലെ നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന മാവ് മുഴുവനും ലഡു ഷേപ്പിനാക്കിയെടുക്കാം. ഇപ്പോൾ അതിവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. അതേപോലെ തന്നെ ഇതൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലൊക്കെ ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10 ദിവസം വരെയൊക്കെ നമുക്കിത് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ആയാലും നന്നായിട്ട് ഇഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്കിനി മറ്റൊരു റെസിപ്പിയായി വീണ്ടും കാണാം. Thank you so much for watching.